സീസണിനിടയിൽ ലഭിച്ച ഇടവേളയുടെ ആഘോഷത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ സീസണിൽ ഏഴ് റൗണ്ട് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യൻ താരങ്ങൾ മികച്ച മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് വിദേശ താരങ്ങൾ അടങ്ങുന്ന പട്ടികയിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളും മുൻനിരയിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട് കൂടുതൽ വിശദമായ വീഡിയോയിലേക്ക് കടക്കാം അതിനുമുമ്പ് ചാനൽ ദുരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത് ഹീറോ ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസൺ ആരംഭിച്ച് ഏഴ് റൗണ്ട് മത്സരങ്ങൾ വീതം പിന്നിട്ടു നിൽക്കവേ മികച്ച പ്രകടനമാണ് ടീമുകളും താരങ്ങളും കാഴ്ചവെക്കുന്നത് നിലവിലെ ഐ എസ് എൽ ചാമ്പ്യന്മാരായ ഹൈദരാബാദ് എഫ് സി തന്നെയാണ് പോയിന്റ് ടേബിളിൽ മുന്നിലുള്ളത് സീസണിലെ ഇതുവരെയുള്ള മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നേടിയ താരങ്ങളുടെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ വിദേശ താരങ്ങൾക്കൊപ്പം ഇന്ത്യൻ താരങ്ങളെയും നമുക്ക് കാണാനാകും ഇന്ത്യൻ താരങ്ങളുടെ വളർച്ചയിൽ ഐ എസ് എൽ വഹിക്കുന്ന പങ്കിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ ഗോളും അസിസ്റ്റും നൽകിയവരിൽ എ ടി കെ മുഹമ്മദ് ഖാൻ ഓസ്ട്രേലിയൻ താരമായ ദിമിത്രോസ് പെട്രോട്ടോസ് സീസണിൽ ഗംഭീര പ്രകടനമാണ് നടത്തുന്നത് ആറ് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകളും നാല് അസിസ്റ്റുമായി എട്ട് ഗോൾ കോൺട്രിബ്യൂഷനാണ് താരം ഇതിനകം സ്വന്തമാക്കിയത് ഏഴ് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോൾ കോൺട്രിബ്യൂഷനുമായി മുംബൈ സിറ്റി എഫ് സിയുടെ ഗ്രെക്സ് ടു അട്ട് രണ്ടാമതും അഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻ സ്വന്തമാക്കിയ ഗോവൻ താരം നോ സദോയ് മുംബൈ സിറ്റിയുടെ ഇന്ത്യൻ താരം ബിബിൻ സിംഗ് എന്നിവരാണ് യഥാക്രമം മൂന്നും നാലും സ്ഥാനത്ത് എന്നാൽ സീസണിന്റെ തുടക്കത്തിൽ പതറിയെങ്കിലും വലിയ വിജയങ്ങളുമായി തിരിച്ചെത്തിയ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളിൽ നിന്നും ഏഴ് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോൾ കോൺട്രിബ്യൂഷനുമായി ഉക്രൈൻ താരം ഇവാൻ കലൂഷിനി ഏഴാമതും സഹൽ അബ്ദുൽ സമദ് പത്താമത് സ്ഥാനത്തും ഇടം നേടിയിട്ടുണ്ട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഡിസംബർ നാലിന് കളത്തിലിറക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് ജംഷഡ്പൂർ എഫ് ആണ് എതിരാളികൾ വീഡിയോ അവസാനിക്കുകയാണ് ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുമുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽബട്ടൺ എനേബിൾ ചെയ്യാമോ മറക്കരുത് മറ്റവരുടെയുമായി വീഴുമ്പോത്താം നമസ്കാരം